നമസ്കാരം. മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യുവതിയുടെ തൊലിപ്പുറത്താകെ വ്രണം. മതകേന്ദ്രത്തിലെത്തിച്ച് മന്ത്രവാദ ചികിത്സ. ഒടുവിൽ മരണം. യുവതിയുടെ മരണത്തിൽ ഗുരുതര ആരോപണങ്ങളുമായി ബന്ധുക്കൾ രംഗത്ത്. മന്ത്രവാദ ചികിത്സയ്ക്കായി ആലുവയിലെ മതകേന്ദ്രത്തിലെത്തിച്ച യുവതിയുടെ മരണത്തിലാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. മതിയായ ചികിത്സ ലഭിക്കാതെ മതകേന്ദ്രത്തിലെ മന്ത്രവാദ ചികിത്സ നടത്തിയതാണ് മരണകാരണമെന്ന ആരോപണവുമായി ഭർത്താവിനെതിരെ യുവതിയുടെ ബന്ധുക്കൾ പരാതി നൽകി. ഇതേ തുടർന്ന് പോലീസ് കേസെടുത്തു. കല്ലാച്ചി ചട്ടിന്റെ വിട ജമാലിന്റെ ഭാര്യ നൂർജഹാനാണ് മരിച്ചത്. ആലുവയിൽ മന്ത്രവാദ കേന്ദ്രത്തിൽ വച്ചായിരുന്നു നൂർജഹാൻ മരിച്ചതെന്നാണ് ബന്ധുക്കളുടെ മൊഴി. നൂർജഹാന് ആശുപത്രിക്കാർ ചികിത്സ നിഷേധിച്ചെന്നും ഇവർ ആരോപണം ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി നൂർജഹാന് തൊലിപ്പുറത്ത് വ്രണമുണ്ടായി പഴുപ്പ് വരുന്ന രോഗമുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. രോഗം മൂർച്ഛിച്ചപ്പോൾ പോലും ജമാൽ നൂർജഹാന് ആശുപത്രി ചികിത്സ നൽകിയില്ലെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. ആറുമാസം മുൻപ് നൂർജഹാനെ മന്ത്രവാദ ചികിത്സയ്ക്ക് വിധേയമാക്കുകയുണ്ടായി. അന്ന് വിവരമറിഞ്ഞെത്തിയ ഇവരുടെ ബന്ധുക്കൾ ഇടപെട്ടായിരുന്നു കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ കൊടുത്തത്. രോഗം ഭേദമായപ്പോൾ തുടർ ചികിത്സ നൽകാതെ ഭർത്താവ് ഇവർക്ക് വീണ്ടും മന്ത്രവാദ ചികിത്സ നടത്തി. രോഗം ഗുരുതരമായതോടെ തിങ്കളാഴ്ച പുലർച്ചെ ആലുവയിലെ മതകേന്ദ്രത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പക്ഷേ ഇന്നലെ പുലർച്ചെയോടെ രോഗം മൂർച്ഛിക്കുകയും മരിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ നൂർജഹാന്റെ അമ്മയും ബന്ധുവുമാണ് വളയം പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. നൂർജഹാന്റെ മൃതദേഹം വടകര ജില്ലാ ആശുപത്രി മോർച്ചറിയിലാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. മൃതദേഹവുമായി ആലുവയിൽ നിന്നും കല്ലാച്ചിയിലേക്ക് വന്ന ആംബുലൻസ് തടഞ്ഞായിരുന്നു മൃതദേഹം വടകര ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തും. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം തുടർ നടപടികൾക്ക് എടുക്കുമെന്നും പോലീസ് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മാസമായിരുന്നു കണ്ണൂർ നാലുവയലിൽ ചികിത്സ കിട്ടാതെ കുട്ടി മരിച്ചത്. ആ കേസിൽ രണ്ടുപേർ അറസ്റ്റിലായിരുന്നു. കുട്ടിയുടെ പിതാവും മന്ത്രവാദം നടത്തിയ ബന്ധുവുമായിരുന്നു പിടിയിലായത്. പനി ബാധിച്ച 11-കാരി ഫാത്തിമയെ ചികിത്സിക്കാതെ മന്ത്രവാദം നടത്തുകയായിരുന്നു. കുട്ടിക്ക് മന്ത്രചോദ്യ വെള്ളം നൽകുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുകയാണ്. കുട്ടിയുടെ മറ്റൊരു ബന്ധു നൽകിയ പരാതിയിലായിരുന്നു കേസെടുത്തത്. ഇതേ കുടുംബത്തിൽ മുൻപ് നടന്ന 3 ദുരൂഹമരണങ്ങളും അന്വേഷിക്കണമെന്നാണ് പരാതിക്കാരൻ ഉയർത്തുന്ന ആവശ്യം. മരിച്ച ഫാത്തിമയുടെ പിതാവ് അബ്ദുൽ സത്താർ, മന്ത്രവാദം നടത്തിയ ഉവൈസ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുടുംബത്തിലെ 3 അംഗങ്ങൾ കൂടി നേരത്തെ സമാന സാഹചര്യത്തിൽ മരിച്ചതായി വിവരവും പുറത്തുവന്നിരുന്നു. ഈ കാര്യവും അന്വേഷിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. കണ്ണൂർ സിറ്റി ഞാലുവയലിൽ MC അബ്ദുൽ സത്താറിന്റെയും സാബിറയുടെയും മകൾ ഫാത്തിമയാണ് മരിച്ചത്. പനി ബാധിച്ച കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കാതെ മന്ത്രവാദ ചികിത്സ നടത്തിയത് ബന്ധുക്കളുടെ പരാതിയിലായിരുന്നു പോലീസ് കേസെടുത്തത്. പനി പിടിച്ച് അവശനിലയിലായ കുട്ടിയെ നിർബന്ധിച്ച് മന്ത്രവാദ ചികിത്സയിൽ പങ്കെടുപ്പിച്ചുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ചികിത്സയുടെ ഭാഗമായ കുട്ടിയെ മർദ്ദിച്ചെന്നും അവർ പറയുന്നുണ്ട്. ശ്വാസകോശത്തിലെ അണുബാധ മൂലമാണ് കുട്ടിയുടെ മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. പോലീസിൽ നിന്നും ജില്ലാ കളക്ട്രേറ്റിൽ നിന്നും റിപ്പോർട്ട് തേടിയതായി കമ്മീഷൻ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.